ഹായ് ഫ്രണ്ട്സ്. അപ്പം നമ്മളിപ്പോൾ കുറച്ച് നാളായില്ലേ കണ്ടിട്ട്. എനിക്ക് തീരെ സുഖമില്ലായിരുന്നു. അത് മാത്രമല്ല എൻ്റെ മോളും ഫാമിലിയൊക്കെ ഓസ്ട്രേലിയയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും ക്യാമറയുടെ മുമ്പ് വരെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളുകളാണ്. ഇന്ന് ഞാനൊരു കുക്കിംഗ് ബ്ലോഗല്ല, തിരുവനന്തപുരത്ത് നിന്ന് മൺറോ തുരുത്തിയിലെത്തിയിരിക്കുകയാണ്. അവിടെ മനോഹരമായ ഒരു കാഴ്ചകളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ഓക്കെ, വരൂ. അങ്ങോട്ടാ പോകണ്ടേ? നടത്തിയിരിക്കണം, മതിയാ. നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. മൺറോ തുരുത്തിൽ നിന്ന് നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ ബോട്ടുണ്ടെങ്കിലും വളരെയധികം നാച്ചുറലായിട്ട് നമുക്ക് പോകണമെങ്കിൽ വെള്ളത്തിൽ തന്നെ പോകണം. എൻ്റെ ഭർത്താവ് വളരെ ആവേശത്തിലാണ്, കാരണം അദ്ദേഹം കുട്ടനാട്ടുകാരനായതുകൊണ്ട് ഇതൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. നമുക്ക് എല്ലാവരും ഉണ്ട്. മോളുണ്ട്, മരുമോനുണ്ട്, പിന്നെ മകനും കുടുംബവും ഉണ്ട്, അവരുടെ അമ്മ. ഞങ്ങൾ എല്ലാവരും കൂടെ അടിച്ച് പൊളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അവരുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇതൊക്കെ, അപ്പൊ അത് പാടില്ല എന്നല്ലേ? തോട്ടിലെത്തിയിട്ട് കൊടുത്താൽ മതി. പുള്ളി പോയിക്കോട്ടെ, പുള്ളി ഇപ്പൊ കോൺഫിഡൻസില്ല. 15,000 ആൾക്കാർ താമസക്കാരുണ്ട്, ജനസംഖ്യ 13 വാർഡായിട്ട് കിടക്കും. അത് എത്ര ആഴമുണ്ട് ഈ തോടിന്? ഇതിപ്പോ ഇവിടെ ഒരു 10 അടി താഴ്ചയുണ്ട്. അത്ര ഉള്ള ഇവിടെ ചില സ്ഥലത്ത് കൂടുതലായിരിക്കും. അതെ, കണ്ടലുണ്ട്, നമ്മള് പോണ വഴിയെല്ലാം കണ്ടല. കണ്ടിലെ മനോഹരമായിട്ടുള്ള കൈതക്കൂട്ടങ്ങൾ. ആ കൈതക്കൂട്ടങ്ങളുടെ ഇടയിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സത്യം, എത്ര വലിയ സിറ്റിയിലൊക്കെ താമസിച്ചാലും ശരി, ഇതുപോലുള്ള കാഴ്ചകളുമായിട്ട് എനിക്ക് ജീവിച്ച ഒരു ഭാഗ്യം തന്നെ വേണം. ഇതാണ് അങ്ങനെ മനോഹരം. വള്ളത്തിൽ ഇതൊക്കെ കണ്ടലിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ്, ചെറിയ ചെറിയ കണ്ടലുകളാണ്. ഒരു കടവ് ഇതൊക്കെ ഐലൻഡായി, മുൻറോ ഐലൻഡായി. അതിൻ്റെ ഭാഗം ഇങ്ങനെ ചുറ്റിക്കിടക്കുന്നത് കല്ലടയാറും അഷ്ടപടിക്കാരുമായിട്ട്. അഷ്ടപടി നമ്മളെ ഇറങ്ങാൻ പോകുന്ന അഷ്ടപടിയാണ്. അവിടെ കായലിറങ്ങും. ഇപ്പോഴല്ല, ഞാൻ ഇന്നലെ പോയിരുന്നു. അവിടെ മഹേന്ദ്രയുടെ ക്ലബ് മഹേന്ദ്രയുടെ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ക്ലബ് മഹേന്ദ്രയുടെ ഹോട്ടലുണ്ട്. അത് തന്നെ ഇവിടെ സാമ്പ്രാണിക്കൂടി അല്ല, അത് തന്നെ മനസ്സിലായി. ഇത് ബോട്ട് കെട്ടിയല്ലേ? അല്ലല്ല, ബ്രിഡ്ജാണ്. ഓ,
പങ്കാരിപ്പുണ്ടോ? അവിടെ ഇരിപ്പുണ്ട്, പങ്കാരിപ്പുണ്ട്. അവിടെ നയമ്പുണ്ട്. വള്ളം തുടങ്ങി തുണ്ടമ്പള്ളം തുടങ്ങുന്ന നയമ്പാണ്. കളയരുത്, പിടിവിട്ടാ തറയും. മറ്റേ കൈ തിരിച്ചു പിടി, രണ്ട് കൈ ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, അങ്ങനെ പിടി, ഇങ്ങനെ പിടി. ഇനി തുടങ്ങി പിടി. വിട്ട് കളയരുത് അത് കേട്ടോ, വിട്ട് കളഞ്ഞാൽ കിട്ടത്തില്ല. അത് താന്നു പോകും. അങ്ങനെ പിടിക്കാതെ അത് ഇങ്ങനെ പിടിക്കണം. അത് സ്ട്രോങ് ആയിട്ട് പിടിക്കല്ലേ. അങ്ങനെ സ്ട്രോങ് ആയിട്ട് പിടിച്ചാൽ അത് സംഭവം പോകും. കയ്യിൽ സ്ലിപ്പായി പോകും. എത്ര വളരെ പച്ചപ്പ് നോക്കണം. ഇങ്ങനെ പശുവൊക്കെ നമുക്ക് പെയ്യുന്നത് കാണാം, ആട് കാണാം. ഇതൊക്കെ എത്രമാത്രം സുന്ദരമായിട്ട് പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് ഇവിടെ. പിന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ വെള്ളം ഊന്നുന്ന മോനെ പേരെന്താണ്? അജി. അജി എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു എല്ലാത്തിനെ പറ്റിയും. തിരിഞ്ഞിരിക്കും, ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കിയിരിക്കും. മൊബൈൽ എടുത്ത് അങ്ങ് ഉള്ളോട്ട്. അത് ഞാൻ കട്ട് ചെയ്തേക്കാം. ചെറിയ ഡിസ്റ്റൻസ് പിടിക്കട്ടെ. അപ്പൊ കറക്റ്റ് കോൺഫ്ലിക്റ്റ് ഇല്ല. മറ്റേ കൊതുകിനെ അടിക്കുന്ന ബാറ്റ്. ഞങ്ങള് ഫാമിലിയായിട്ട് 2 ബോട്ടിലായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബോട്ടിൽ മകളുണ്ട്, മരുമകളുണ്ട്, മരുമോൻ്റെ അമ്മ, എല്ലാവരും കൂടെ കൊച്ചു മകനും ഒക്കെ അതിലാണ്. ഇപ്പുറത്തെ ബോട്ടിൽ ഞങ്ങൾ അങ്ങനെ സന്തോഷം പങ്കുവച്ച് ഞങ്ങൾ പോവുകയാണ്. ലൈറ്റ് ശരിയല്ല, ഉഴുന്നടിക്കുന്നു, അതുകൊണ്ടൊരു പ്രശ്നം. അങ്ങനെ നമ്മളിപ്പോൾ പോണത് എങ്ങോട്ടാ? ആ ആ ആ ആ ആ തലയിടിക്കുമോ പാലത്തിൽ? ഇല്ല, വളരെയുള്ള വള്ളങ്ങളൊന്നും ഇല്ലേ? ഞാണോ ആ പാലെന്ന് പറഞ്ഞേ? തടിപ്പാലങ്ങളുണ്ടോ? കോൺക്രീറ്റ്. നമ്മളൊരു ടണലിൽ കൂടെ ഇറങ്ങി പോവാണ്. ടണലിൽ കൂടെ കയറി പോവാണെന്ന് പറ. നമ്മൾ അടുത്തതായിട്ട് ഒരു ടണലിൽ കൂടെ കയറി പോവുകയാണ്. ആ ഇനി അങ്ങോട്ടാണോ? ഈ മുട്ടൊക്കെ ആര് വെച്ചേക്കുന്നതാ?
ചെമ്മീൻ കെട്ട്. ചെമ്മീൻ കരിമീൻ ഓഹോ. വളർത്തുന്നത് നെറ്റിട്ടേക്കുന്നുണ്ട്. പാടത്തെടുത്തേക്കാണ് പാടത്ത് കിടക്കുന്നത് ചിലരെ പാടുന്നത് ഇതിന് ഉണക്കി പോട്ടോ രജിസ്റ്റർ ചെയ്തു. പിള്ളേരുടെ പുഷിലേക്കാണ് എല്ലാ ടീമിന്റെയും അല്ലേ? ടീമിന്റെ ICR ചെമ്മീൻ കെട്ടല്ലേ അത്? അത് ചെമ്മീൻ കെട്ടാ. ചെമ്മീൻ കിട്ടുന്നത് ഇന്ന് ലീവ് ആയതുകൊണ്ടാണ് ഉള്ള ദിവസമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. എപ്പോഴാ പിടിക്കുന്നത് അത്? ഒരു 100 ദിവസമെങ്കിലും കൃഷി ചെയ്താൽ ഋതുവിനെ കൂടെ നമുക്ക് കൃഷി ചെയ്യണം. ഋതുവിനെ വിളിച്ചത് കൃഷി ചെയ്യണം. എക്സ്പോർട്ട് ചെയ്യാനാണ് ആ 20-30 കിലോയ്ക്ക് ഇത്ര വിലയാണ്. 700-800 രൂപ വിലയാണ്. ആ ആ കുഞ്ഞുങ്ങൾ വളരണം അല്ലേ? എത്ര നാൾ മുമ്പ് ഇട്ടിട്ട് കാണും? 100 ഗ്ലാസ് ഇല്ല ഇല്ല ആ ആ ആ കൈ കെട്ടിയത് കുഴപ്പമില്ല. രണ്ട് സൈഡിലും ഉണ്ട് ചെമ്മീൻ കെട്ട്. മക്കളെ പിടിക്കണേ മീനാണോ? എന്ത് മീൻ? ഒരു മീനാ. പറ പറ. ആമ്പല് കണ്ടില്ലേ മനോഹരമായിട്ട് വിരിഞ്ഞിരിക്കുന്ന ആമ്പൽ ചെടി. ദാ, വേണ്ട വേണ്ട വേണ്ട. ആമ്പൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്ന് നോക്കിയിരുന്ന അതാ നമ്മുടെ മറ്റിടത്തോടെ പോയാലും അറിയില്ല. തിരിഞ്ഞിരുന്ന് അറിയില്ല. ഓ വെള്ളം പൊങ്ങി. പോവില്ല. അങ്ങോട്ടോ കായലിൽ പോകാൻ കാറ്റാണ്. അപ്പൊ ഒഴുക്കാണല്ലേ? കായൽ ഒഴുക്കാണല്ലേ? ഇത് കല്ലടയാറും മറ്റേ ആറിന്റെ പേരെന്നാ അഷ്ടമുടിയും കൂടെ ജോയിൻ ചെയ്യുന്ന ആ ഭാഗം അല്ലേ? ആ അപ്പോൾ അവിടെ രണ്ടായിട്ട് വൈഫൊക്കെ രണ്ടായിട്ട് തിരിഞ്ഞിരുന്ന ഒരു ദ്വീപാ അത്. ആ. ഹോംസ്റ്റേക്ക് അതിനകത്ത് ഹോം സ്റ്റേ ഉണ്ട്. അതിന്റെ ഇടത് ഭാഗത്തൂടെ പോകുന്നത് രണ്ടും ഒരിടത്ത് ആ ദ്വീപ് ചുറ്റി പോകുന്നതല്ലേ? ഇപ്പുറത്തൂടെ നമ്മള് വലത്തൂടെ പോകുന്നത്. ആ റിസോർട്ടൊക്കെ ഉണ്ട്. എസ്കേബി റിസോർട്ട് എന്ന് പറയും. ഏതാ? റിസോർട്ട് എസ്കേബി. ഇവിടെ തീർന്നതാണ്. ഇനി അങ്ങോട്ട് കായല. പറഞ്ഞു. മറ്റേ കാണുന്ന ഒരു പച്ചപ്പുണ്ട്. അത് ദ്വീപാ അത്. ഓ അത് ശരി. കല്ലടയാറ് കഴിഞ്ഞു. ഇനി നമ്മള് എന്റെ തീർന്നു. അതിന്റെ അവസാനത്തെ ഭാഗമായി ഇനി നമ്മൾ കായലിലോട്ട് പോവുകയാണ്. അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലിലോട്ട് കയറുകയാണ്. വിശാലമായ അഷ്ടമുടി. അമ്പറിൽ മാറ്റിക്കൂടാ. പറ. കാണുന്നതാണ് മെയിൻ അല്ലേ? മറ്റേത് കയറി വരുന്നേ ഉള്ളൂ. അതിൽ നല്ല ഭംഗിയുണ്ടായാലും ആർച്ചുകൾ രണ്ടും. സോറി അറിയാം. നമ്മളിപ്പോ കണ്ടലും ഉണ്ടല്ലോ ആർച്ചിന്റെ കൂടെയാണ് നമ്മൾ കയറാൻ പോകുന്നത്. അച്ഛനകത്തോട്ട് അതിന്റെ അകത്തോട്ട് കണ്ടൽ കൊണ്ടുണ്ടാക്കി ആർച്ചിന്റെ അകത്തോട്ട് നമ്മൾ കയറി പോവുകയാണ്. ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ വിദേശത്ത് പോലും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് നമുക്ക് ആസ്വദിച്ച നിമിഷങ്ങളാണ്. അല്ല ഇറങ്ങാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. അത് വേറെ ഉണ്ട്. അത് കുഴപ്പമില്ല. നമ്മള് മണ്ണടിച്ച് നിരത്തിയിട്ടേ.
അങ്ങനെ സന്തോഷപ്രദമായിട്ട് കുടുംബാംഗങ്ങളെല്ലാം ഒപ്പം വോട്ടിങ് കഴിഞ്ഞു. അപ്പൊ മനസ്സ് മാത്രം നിറഞ്ഞാൽ പോരല്ലോ, വയറ് നിറയണം. നല്ല വിശപ്പ്. നേരെ പോയി ജയ് ജവാൻ ഷാപ്പിലേക്ക്. നാടൻ വിഭവങ്ങളുടെ ഒരു കലവറ തന്നെ. എന്തെല്ലാം സാധനങ്ങളാണ്! പോർക്ക് വറുത്തരച്ച് വെച്ചത്, കണവ ഉലർത്തിയത്, ഞണ്ട് കറി, ഇതെല്ലാം കൂട്ടിയുള്ളൊരു ഊണം മറക്കാനാവാത്തൊരു അനുഭവമാണ്. നിങ്ങൾ മൺട്രോ തുരുത്തിൽ പോവുകയാണെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഷാപ്പ്. ഓർമ്മ വരല്ലോ, ജയ് ജവാൻ. അപ്പം ഇതെല്ലാം, ഈ വ്ളോഗെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മടിക്കരുത്. ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അധികം താമസിയാതെ മറ്റൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.